നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും പക്കാവടയൊക്കെ കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ വെറൈറ്റിയായൊരു പക്കാവട, അതായത് ചക്ക പക്കാവട. ചക്ക ഉപയോഗിച്ചു വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പലഹാരമാണിത്. ചായക്കൊപ്പം വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഈ വിഭവം തയ്യാറാക്കുന്ന രീതി പരിചയപ്പെടാം. നല്ല മൂത്തു വിളഞ്ഞ പച്ച ചക്കയാണ് ഇതിനു വേണ്ടത്. ഇവിടെ നന്നായി വൃത്തിയാക്കിയ 15 ചക്ക എടുത്തിട്ടുണ്ട്. ഈ ചക്കയൊന്ന് വേവിച്ചെടുക്കണം. അതിനായി ഒരു കുക്കറെടുത്ത് ചക്ക അതിലിട്ട് 1 കപ്പ് വെള്ളമൊഴിക്കുക. ഇനി കുക്കറിന്റെ മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുത്തുക. വിസിൽ വന്നതിന് ശേഷം തണുക്കാനായി വെക്കുക. ഈ വേവിച്ച ചക്ക നന്നായൊന്ന് അടിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്ത് തണുത്ത ചക്ക ഇട്ട് നല്ല പൾപ്പ് പോലെ അരച്ചെടുക്കുക. അടുത്തതായി പക്കാവടയ്ക്ക് വേണ്ടുന്ന മാവ് തയ്യാറാക്കണം. കടലമാവാണ് പക്കാവടയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് തയ്യാറാക്കാനായി ഒരു ബൗളെടുത്ത് 2 കപ്പ് കടലമാവ് അതിലേക്കിടുക. ഇനി ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. അടുത്തതായി 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുക. ഇനി 1 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുക. കായപ്പൊടി പക്കാവടയ്ക്ക് നല്ലൊരു രുചിയും ഫ്ലേവറും നൽകും. ഇനി കുറച്ച് എള്ള് കൂടി ചേർക്കുക. അവസാനമായി അരച്ചുവെച്ച ചക്ക കൂടി ചേർക്കുക. ചക്ക ചേർക്കുമ്പോൾ കുറേശ്ശെയായി വേണം ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി കൈവച്ച് കുഴച്ചെടുക്കുക. ചക്ക അരച്ചത് ചേർക്കുന്നതുകൊണ്ട് മാവ് കുഴക്കാൻ വേറെ വെള്ളം വേണ്ടി വരുന്നില്ല. മാവ് ഒരുപാടങ്ങ് ലൂസായി പോകരുത്. ഒരു ചപ്പാത്തി മാവിന്റെ പരുവത്തിലായിരിക്കണം തയ്യാറാക്കുന്നത്. ഒരുപാട് ലൂസായാൽ സേവനാഴിയിൽ ഇറക്കുമ്പോൾ മുറിഞ്ഞു പോകും. ഇനി ഒരു സേവനാഴിയിൽ പക്കാവടയുടെ ചില്ലിട്ട് എല്ലാ വശത്തും എണ്ണ തേക്കുക. എണ്ണ തേക്കുന്നതുകൊണ്ട് മാവ് ഇതിൽ ഒട്ടിപ്പിടിക്കില്ല. ഇനി ഈ കുഴച്ചുവെച്ച മാവിൽ കുറച്ചെടുത്ത് സേവനാഴി ഫിൽ ചെയ്യുക. അടുത്തതായി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി തിളച്ചു വരുമ്പോൾ മാവ് അതിലേക്ക് പീച്ചിയിറക്കുക. എണ്ണയിൽ നന്നായി മുങ്ങിക്കിടക്കുന്ന അത്രയും മാത്രം പീച്ചിയിറക്കുക. ഒരുപാടായാൽ പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടില്ല. ഒരു സൈഡ് ഫ്രൈ ചെയ്തു വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. 2 സൈഡും നന്നായി മുരിഞ്ഞ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഇങ്ങനെ ബാക്കിയുള്ള മാവും ചെയ്തെടുക്കുക. എല്ലാം തയ്യാറാക്കിയതിനു ശേഷം കൈകൊണ്ടൊന്ന് പൊടിക്കുക. കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്തൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി 10 അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായി ചതക്കുക. ഈ ചതച്ച വെളുത്തുള്ളി പക്കാവട തയ്യാറാക്കിയ അതേ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില കൂടി എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. വറുത്തെടുത്ത വെളുത്തുള്ളിയും കറിവേപ്പിലയും പക്കാവടയിലിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നല്ല രുചിയും ക്രിസ്പിയുമായിട്ടുള്ള അടിപൊളി പക്കാവട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇനി ഇത് വായു കടക്കാത്ത കുപ്പിയിലോ പാത്രത്തിലോ ഇട്ട് സൂക്ഷിക്കാം.